ഹായ് ഹായ് ഫ്രണ്ട്സ്, പെറ്റ്സനക്കാട്ടിക്ക് വേണ്ട പുതിയ എപ്പിസോഡിലേക്ക് അവർക്ക് സ്വാഗതം. ഇത് തൃശ്ശൂർ ജില്ലയിലെ ബ്രീഡറിൻ്റെ ഒരു വീട്ടിൽ നിന്നാണ് ഞാൻ അപ്പോൾ ഇത് കോക്ടെയിൽ തന്നെ മിക്കയിനം പക്ഷികളും ഒക്കെ സൺകൊനിയൂർ തന്നെ 2-3 വെറൈറ്റീസും അല്ല 30 രൂപ അല്ല 300 രൂപ മുതൽ 50,000 രൂപ വരെ പക്ഷികളുള്ള ബ്രീഡറാണ്. അപ്പോൾ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ അമർത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ അപ്പപ്പോൾ ഓരോരോ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, പിന്നെ അതുപോലെ കമൻറ്റും ചെയ്യുക. വല്ല സൂപ്പറായി ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് സന്തോഷമാകും. അടുത്ത വീഡിയോ ഇടുന്ന സന്തോഷം തന്നെ ആവുള്ളത്. ഇപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇത് കോക്ടെയിലാണ്, സാധാരണ കോക്ടെയിലിന് വരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് പറയുമ്പോൾ ഒരു എത്ര ഉണ്ടാവും, ഒരു 1600 പേരിന് വരുന്നതാണ്. ഇത് നമ്മൾ തൃശ്ശൂരിലുള്ള ഒരു ബ്രീഡറാണ്, തൃശ്ശൂർ. അപ്പോൾ നിങ്ങൾക്ക് അതിൽ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഫോൺ നമ്പർ കൊടുക്കാം, ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ മേടിക്കാവുന്നതാണ്. ഇത് കൊന്യൂർ ഇനമാണ്, ഒരു കൊന്യൂർ ഇനാണത്, ഒരു ഗ്രീൻ കൊന്യൂറൊക്കെ അതിനകത്ത് വരുന്നത്. ഇതിന് 10,000 റേറ്റാണ് വരുന്നത്. കണ്ട ഒരു ബ്രീഡറാണ്, മിക്കതിൻ്റെ പേര് എനിക്ക് തന്നെ അറിയില്ല ഇതിൻ്റെ. അപ്പം നിങ്ങൾക്ക് മേടിക്കുന്ന ആകെയുള്ളവർക്കൊക്കെ വന്ന് മേടിക്കാം. കൊന്യൂർ ഇനാണത്. കിളിയ കൂടിനുള്ളിൽ പോയിട്ടുണ്ട്. ഇതിൻ്റെ കൂട് മുട്ടിട്ടുണ്ടായിരുന്നു, 2 കുഞ്ഞുങ്ങളുണ്ട്. അതൊക്കെ ഇത് അടുത്തേക്ക് പോവാം. ഇത് കോക്ടെയിലിൻ്റെ വേറെ ബ്രീഡിങ് വെച്ചിരിക്കുകയാണ്. കുഞ്ഞുങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഇതിനൊക്കെ. കോക്ടെയിലിൻ്റെ വൈറ്റും പിന്നെ ബാക്കിലൊക്കെ ഗ്രേ കിടക്കുന്നുണ്ട്. ഒരു ഫീമെയിലും മെയിലാണ് കോക്ടെയിലിൻ്റെ പോലെ. ഇത് ആഫ്രിക്കൻ ലവ് വരെ അങ്ങനെ കാണുന്ന ഇനങ്ങളാണ് ഓരോന്നായിട്ട്. ഇതൊക്കെ എല്ലാവരും കൂട്ടിൽ കയറിയിരിക്കുകയാണ് ഇപ്പോൾ, അതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്. ഇതൊക്കെ ഫുൾ കോക്ടെയിലുകളാണ് ഞങ്ങൾ വരുന്നത്. കോക്ടെയിൽ പല ഇനങ്ങളുണ്ട്. ഇതൊക്കെ ആഫ്രിക്കൻ ലവ് ബേർഡ്, പല ഇനങ്ങളുണ്ട്. ആഫ്രിക്കൻ ലവ് ബേർഡ്സ്, അതുപോലെ കോക്ടെയിൽ. പിന്നെ 50,000 റേറ്റ് കൂടിയ ഇനങ്ങളൊക്കെയാണ് ഇത് കാണുന്നത്. ഇപ്പോൾ നിങ്ങൾ മക്കാവ് ഞങ്ങൾ ഈ മക്കാവയാണ് ഇതിന് വരുന്നത്. അത്യാവശ്യം ബ്ലൂ മക്കാവ്, കഴുത്തൊക്കെ ബ്ലൂ ആയിട്ട് ശരീരമൊക്കെ ഗ്രീൻ ആയിട്ട്. ഇത് അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. ഇത് കോക്ടെയിലിൻ്റെ നല്ല ഭംഗിയുള്ള ഞങ്ങൾക്ക് കളേഴ്സ് വരുന്നതാണ് കോക്ടെയിൽ സെറ്റിൻ്റെ ഒക്കെ. അതിന് കുട്ടിയുണ്ട്, അതിൻ്റെ പാനിൽ കൊടുക്കയില്ലേ? ചെറുപയറിൻ്റെ ഒക്കെ അല്ലേ? ചെറുപയർ ഭക്ഷണം ആക്കി കൊടുക്കില്ലേ? ഭക്ഷണം കൊടുക്കണം ചെറുപയർ, കടല കൊടുക്കും, ഗോതമ്പ് കൊടുക്കും, ചോളം, അങ്ങനെ തേനയൊക്കെ ആയിട്ടാണ് കൊടുക്കുന്നത്. ഇത് കോക്ടെയിലിൽ നല്ല വെയിറ്റ് വില കൂടിയതാണ്. വൈറ്റ് ബേസ് ആയിട്ട് കോക്ടെയിൽ വൈറ്റ് ബേസ് ആയിരുന്നുണ്ട്. ഒരെണ്ണത്തിന് 2,000 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ കുട്ടികൾക്കൊക്കെ മേടിക്കാൻ നിങ്ങൾക്ക് വരാം. സൺകൊന്യൂറാണ്. സൺകൊന്യൂർ നല്ല ഇനങ്ങൾ വരുന്നതാണ്. സൺകൊന്യൂർ നല്ല റേറ്റ് വരുന്നുണ്ട്. ഇത് കൊന്യൂറിനകത്ത് വരുന്നതിന് വേറെ ഇതാണ്, നല്ല ഭംഗിയുണ്ട്. അതിന് നല്ല റേറ്റ് വരുന്നത് സൺകൊന്യൂർ. ചെറിയൊരു കുട്ടി കാണാം നിങ്ങൾക്ക്. ഇതിൻ്റെ ക്യാമറ എടുത്തിട്ടില്ല. നല്ല കോക്ടെയിലിന് നല്ല വെറൈറ്റി ആണ് കാണുന്നത്. ഇതിനൊക്കെ നിങ്ങൾക്കും ബ്രീഡേഴ്സ് ആണ് നല്ല വില കുറച്ച് നിങ്ങൾ കേട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഇതൊക്കെ ഇത് ബ്രീഡിങ് കേജുകളാണ്, അതിൻ്റെ ബ്രീഡിങ് ബോക്സാണ്. അത്യാവശ്യം പെട്ടെന്ന് തന്നെ ബ്രീഡ് ആവുന്ന ബോക്സാണ് ഇതൊക്കെ കാണുന്നത്. ഈ ഏരിയയുടെ ബ്രീഡ് മുട്ടയിട്ടുണ്ടാവുക. അപ്പോൾ വീഡിയോ ഞാൻ വേഗം എടുക്കാമെന്ന് സമയം കുറച്ചുള്ളൂ. അതുകൊണ്ട് ഞാൻ എല്ലാം ബ്രീഡിങ് എല്ലാം ആയിരിക്കാൻ പോകാൻ പറ്റിയില്ല. എനിക്ക് തന്നെ എല്ലാം കൂടി മൊത്തത്തോടൊന്നും ഓടിച്ചു പോകാനും പറ്റിയുള്ളൂ. കൊന്യൂർ തന്നെ പല ഇനം കൊന്യൂർസാണുള്ളത്. ചെറിയ വ്യത്യാസം കൊണ്ട് തന്നെ പല ഇനങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ വില കൂടുതലും അതുപോലെ തന്നെ 60,000 രൂപ വരെ ഉണ്ട്. അങ്ങനെ പല ഇനങ്ങൾ വരുന്നുണ്ട്. 20,000 60,000 രൂപയുടെ കൊന്യൂർസ് വരെ ഉണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ഭംഗിക്ക് തോന്നിയ സൺകൊന്യൂറാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ്. ഭാവിയിൽ എനിക്ക് മേടിക്കണം എന്ന് തോന്നിയ പക്ഷിയും സൺകൊന്യൂർ തന്നെയാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വല്ല ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മേടിക്കാൻ വേണമെങ്കിൽ ആ നമ്പർ വേണമെങ്കിൽ എൻ്റെ കമൻറ്റ് കൊടുക്കുകയാണെങ്കിൽ നമ്പർ വേണമെങ്കിൽ തരാം. ആൾക്കാർക്ക് വല്ല ആവശ്യമുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ഒന്ന് എല്ലാവരും ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയൊക്കെ ആയിട്ട് കാണാം. അതിന് മുന്നേ പറയാനുള്ളത്
ലവ് ബേർഡ്സിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഫുഡ് ബ്രീഡിംഗ് ടൈമിൽ കൊടുക്കാൻ പറ്റുന്ന ഫുഡിന് കൊടുക്കാൻ അറിയുമെന്ന് വെച്ചിട്ട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ബ്രീഡിംഗ് ടൈമിൽ ലവ് ബേർഡ്സ് കൊടുക്കുന്ന ഫുഡ്. അപ്പോൾ ആ ഫുഡിനെ പറ്റി ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. ലവ് ബേർഡ്സിൻ്റെ പിന്നെ ഏതൊക്കെ ഇലകൾ കൊടുക്കാം, ലവ് ബേർഡ്സിന് ഈ പക്ഷി കോക്ടെയിൽ അങ്ങനെ പക്ഷികൾക്ക് ഏതൊക്കെ ഇലകൾ കൊടുക്കാമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ എൻ്റെ അടുത്ത വീഡിയോയിൽ ഒരു വീഡിയോ ഇടുന്നുണ്ട്. നാളെ തന്നെ ആയിട്ട് വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ കാണാം. കുറേ പേര് കമൻറ്റ് വെച്ചുകൊണ്ടാണ് ഞാൻ പിന്നെ ഇത് പറയേണ്ടതെന്ന്. അപ്പോൾ ബായ്, അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.